ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم. ഇപ്പോഴും കേൾക്കുന്നില്ല? നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? കേൾക്കുന്നുണ്ടോ? ശബ്ദം എന്താ കേൾക്കുന്നില്ല? സ്റ്റക്ക് ഉണ്ട്. നെറ്റിന്റെ ഇഷ്യൂസ് ആയിരിക്കും. اللهم صل على محمد اللهم صل عليه وسلم. اللهم صل على محمد اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر ما خلق. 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 بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. ഇപ്പോഴും കേൾക്കുന്നില്ല? നെറ്റിന് ഇഷ്യൂ ആയിരിക്കും. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. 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 بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. يا ربنا واعف عنا وامحو الذي كان منا. يا ربنا واعف عنا وامحو الذي كان منا. يا ربنا واعف عنا وامحو الذي كان منا. يا ذا الجلال والإكرام متنا على دين الإسلام. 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 يا قوي يا متين اكف شر الظالمين. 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 أصلح الله أمور المسلمين وصرف الله شر المؤذين. أصلح الله أمور المسلمين وصرف الله شر المؤذين. أصلح الله أمور المسلمين وصرف الله شر المؤذين. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. استغفر الله رب البرايا ونستغفر الله من الخطايا
أستغفر الله رب البرايا ونستغفر الله من الخطايا. أستغفر الله رب البرايا ونستغفر الله من الخطايا. أستغفر الله رب البرايا ونستغفر الله من الخطايا. فاعلم أنه لا إله إلا الله، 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 لا إله إلا الله محمد رسول الله صلى الله عليه وسلم. شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته طيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين، وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الناس للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسدادهم وأنبارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي حداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة
ونعوذ بك من سخطك والنار. يا عالم السد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد. يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മജ്‌ലിസ് ഖബൂലാക്കട്ടെ. നാം ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവരെല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ഒക്കെ മിസ്ല സവാബത്തേക്ക് മാറാകട്ടണം. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലാക്കട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് വസിയത്തുൽ ബുർദയിലെ 9ാമത്തെ ഫസലാണെന്ന്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. خادمته بمديح أستقيل به ذنوب عمر مضى في شعيد والخدام. أطع إذ قلداني يا ما تخشى عواقبه كأنني بهما هدي
من النعم أطعت غيا صيبا في الحالتين وما حصلت إلا على الآثام والندم فيا خسارة نفسي في تجارتها لم تشتري الدين بدنيا ولم تسومي ومن يبع عاجلا منه بعاجله يبلغ الغبن في بر وفي سلام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم إن آت ذنبا فما أهدي بمنتقلي من النبي ولا حبلي بمنصرمي فإن لي ذمة منه بتسميتي محمدا وهو فالخلق بالذمام إن لم يكن فيما عادي آخذا بيدي فضلا وإلا فقل يا زلة القدم حاشاه أن يحرم رجي مكارمه أو يردع الجارم له غير محترم ومنذ ألزمت أفكاري مدائحه وجدته لخلاصي خير ملتزم ولن يفوت الغنى منه يدا تريبا إن الحيا ينبت الأزهار في الأكام ولم أرد زهرة دنيا التي قد طفت يدا زهير بما أثنى على هديم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا رب يا رب صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا رب آت المنى بحق سيدنا محمد
محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك അർഹമനായ രാജ സയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ് ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റതീബ് ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് സർവ്വ തെറ്റുകുറ്റങ്ങളും അക്ഷരപ്പിഴവുകളും അദബ് കേടുകളും എല്ലാം നീ വിട്ടു പുറത്തു മാപ്പാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം അല്ലാഹുവേ ഇതിന്റെ എല്ലാം മിസ്ല സവാബ് ആരംഭ പൂവായ മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് അംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മഹാന്മാരായ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം അല്ലാഹുവേ അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹോദര സഹോദരിമാര് അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പലവരും മരണപ്പെട്ടു പോയവരുണ്ട് ഉപ്പ മരണപ്പെട്ടവരുണ്ട് ഉമ്മ മരണപ്പെട്ടവരുണ്ട് അങ്ങനെ തുടങ്ങി ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലവരും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുണ്ട് അല്ലാഹുവേ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം സവാബിനെ എത്തിക്കണം അല്ലാഹുവേ അവിടുത്തെ ഖബറിനെ സന്തോഷത്തിലാക്കണേ ഖബറിനെ വിശാലമാക്കണേ സ്വർഗീയ പൂന്തോപ്പാക്കണേ അവരെയും ഞങ്ങളെ എല്ലാവരെയും നാളെ ഹബീബായ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടുന്ന അല്ലാഹുവേ ഞങ്ങളുടെ മരണം ഖൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ ഒരുമിച്ച് കൂടിയതൊക്കെ അതിനൊരു കാരണമാക്കണേ അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുത്ത ഒരാളെയും റബ്ബേ നീ വെറുതെയാക്കല്ല റബ്ബേ അല്ലാഹുവേ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും എല്ലാ മുറാദുകളും റബ്ബേ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹുവേ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും മനസ്സിൽ എന്തെല്ലാം നല്ല ഉദ്ദേശങ്ങളുണ്ടോ ഹലാലായ മുറാദുകളുണ്ടോ എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹുവേ നീറുന്ന പുകയുന്ന ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് മജ്ലിസിൽ പങ്കെടുക്കുന്നവരിലുണ്ട് അല്ലാഹുവേ അതുപോലെ ആരൊക്കെ പങ്കെടുത്തവരുണ്ട് അവരുടെ എല്ലാവരുടെയും നീറുന്ന പുകയുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നീ തീർത്തു റാഹത്തും സന്തോഷവും മനസ്സമാധാനവും
നൽകണേ റഹ്മാനെ. ടെൻഷനുകളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാവരെയും റബ്ബേ നീ ഞങ്ങളെ ഏറ്റെടുക്കണം റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. അല്ലാഹുവേ ഏറ്റെടുക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. മദീന സിയാറത്ത് ചെയ്യാൻ പരിശുദ്ധമായ ഈ മക്കത്തുൽ മുകറമയിൽ വരാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹു പങ്കെടുക്കുന്ന ചിലവര് റബ്ബേ ഉംറ കഴിഞ്ഞ് തിരിച്ചുപോയവരുണ്ട്. അല്ലാഹുവേ എല്ലാം നീ കബൂലാക്കണം റഹ്മാനെ. സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന ഹാജിമാരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളിൽ പലവരും രോഗികളാണ്, രോഗശമനം നൽകണേ അല്ലാഹ്. അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ടല്ലാ നീ രോഗശമനം നൽകണേ റഹ്മാനെ. പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കള് പലവരും രോഗികളാണ്, പ്രഷർ കൊണ്ട്, പ്രമേഹം കൊണ്ട്, അങ്ങനെ തുടങ്ങി പല ജാതി വേദനകൾ കൊണ്ട് പങ്കെടുക്കുന്നവരിലൊക്കെ അല്ലാഹുവേ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങളും റബ്ബേ നീ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങളെ ഒരാളെയും റബ്ബേ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഈ രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല അല്ലാ. ക്യാൻസർ നൽകല്ല അല്ലാ. രൂപടേണ്ട ഒരവസ്ഥ നീ വരുത്തല്ല അല്ലാ. ചെറുപ്രായത്തിൽ തന്നെ പ്രവാസികൾ അറിയിച്ചവരുണ്ട് അല്ലാഹുവേ. മൂത്രത്തിന്റെ ട്യൂബിട്ട് കിടക്കുന്നവര് അല്ലാഹുവേ അങ്ങനെയുള്ള രോഗങ്ങൾ നീ നൽകല്ല റഹ്മാനെ. അറ്റാക്ക് നൽകല്ല അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ നീ നൽകല്ല അല്ലാ. കീറിമുറിക്കുന്ന രോഗങ്ങൾ നീ നൽകല്ല അല്ലാ. അല്ലാഹുവേ മറ്റുള്ളവർക്ക് അറക്കുന്ന വെറുക്കുന്ന രോഗങ്ങൾ തന്ന്, കിടപ്പിലാകുന്ന രോഗങ്ങൾ തന്ന് ഞങ്ങൾ ഒരാളെയും റബ്ബേ നീ പരീക്ഷിക്കല്ല അല്ലാ. ചെയ്തു കൂട്ടിയ പാപങ്ങൾ കാരണം റബ്ബേ നീ പരീക്ഷിക്കല്ല അല്ലാ. അടച്ചവനെ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ്വ തെറ്റുകുറ്റങ്ങളും അല്ലാ നീ വിട്ടുപുറത്തു നീ മാഫാക്കി തരണേ അല്ലാ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ അല്ലാ. രോഗം കാരണം മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട, യാചിക്കേണ്ട, പത്രകോളങ്ങളില് സോഷ്യൽ മീഡിയകളില് പരസ്യം കൊടുത്ത് യാചിക്കേണ്ട രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഉള്ള ആയുസ്സില്, ഉള്ള സമയങ്ങളില്, ആരോഗ്യത്തില്, സമ്പത്തില്, ജോലികളില്, ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വ കാര്യങ്ങളും റബ്ബേ നീ ഖൈർ ബറക്കത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ സിഹ്റിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. കണ്ണേറിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, പൈശാചികമായ ഷർറുകളിൽ നിന്ന്, ആഫത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് എല്ലാം ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകള്, പ്രവർത്തികള്, ചിന്തകളെ തൊട്ടൊക്കെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. നല്ല കാര്യങ്ങളുമായി ഞങ്ങളെ മനസ്സിനെ നീ അടുപ്പിക്കണേ അല്ലാ. മോശമായ കാര്യങ്ങളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാ. ചെയ്യുന്ന അമലുകളൊക്കെ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ചെയ്യുന്ന അമലുകളിൽ ഒരുപാട് കുറവുകളുണ്ട്, ന്യൂനതകളുണ്ട്, പോരായ്മകളുണ്ട്. എല്ലാം നീ വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണേ അല്ലാ. ചെയ്ത അമലുകൾ കാർന്നു തിന്നുന്ന ഗീബത്തിനെ പോലെ, നമീമത്ത് പോലെയുള്ളതിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഒരാളോട് വെറുപ്പില്ലാത്ത, കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെല്ലാവരെയും നീ ആക്കിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ നന്നാക്കി തരണേ റഹ്മാനെ.
കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഒരുപാട് കടങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസം പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ ഹൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ അല്ലാ, ക്ഷമ നീ നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർ പറഞ്ഞവരുണ്ട്, അള്ളാഹുവെ ഹൈറായ വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, അതിനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാ, ഉള്ള ജോലികൾ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇഖാമയുമായി ബന്ധപ്പെട്ട് പറഞ്ഞവരുണ്ട്, ID കാർഡുമായി പറഞ്ഞവരുണ്ട്, അള്ളാഹുവെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, തടസ്സങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ മുറാദുകളും ഓരോരുത്തരുടെയും മനസ്സറിയുന്ന റബ്ബേ, അവരുടെ വിഷമങ്ങൾ നിനക്കറിയാം, സന്തോഷങ്ങൾ നിനക്കറിയാം, ബുദ്ധിമുട്ടുകൾ അറിയാം. അള്ളാഹു എല്ലാം നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ മനസ്സിൽ നീ സന്തോഷം നൽകണേ അല്ലാ, എല്ലാ സന്തോഷങ്ങളും നൽകണേ റഹ്മാനെ. ടെൻഷൻ കൊണ്ട് പ്രശ്നമായവരുണ്ട്, ടെൻഷനുകൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. إن شاء الله. سبحانك اللهم وبحمدك